രാത്രി ഒരുപാട് സ്ഥലങ്ങളിൽ കാണുന്ന ബോർഡാണ് ചുട്ട കോഴിയും കുബൂസും. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോയത് തൃത്താവപ്പത്തുള്ള ഹോട്ട് ബിബിക്യൂലാണ്. അവരവിടെ മെയിനായിട്ട് 3 മസാലയിലാണ് ചെയ്യുന്നത്. പെപ്പറും നോർമലും പിന്നെ ഗ്രീൻ ചില്ലിയും. 6 പീസ് ചിക്കനും 4 കുബൂസും അടങ്ങിയ കോമ്പോക്ക് 170 രൂപയാണ് വരുന്നത്. നമ്മളൊരു മിക്സ്ഡ് കോംബോ ആണ് വാങ്ങിയത്. ഗ്രീൻ ചില്ലി നോർമലും. ചിക്കൻ്റെ കൂടെ മയനൈസും ചട്നിയും ചമ്മന്തിയും പിന്നെ സാലഡൊക്കെ ഉണ്ട്. നല്ല ഫ്ലേവറുള്ള ചിക്കനാണ്. എന്തായാലും 170 രൂപക്ക് വർത്തിയാണ്. വൈകുന്നേരം കളി കഴിഞ്ഞാൽ പോക്കറ്റ് കയറാതെ ഫ്രണ്ട്സിന്റെ കൂടെ പോയിരുന്ന് കഴിക്കാൻ പറ്റിയ ഐറ്റാണ്.